കിച്ചണിലെ എല്ലാവർക്കും ഒരുപാട് സ്വാഗതം സ്നേഹം ഒക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, സമയമില്ലായ്മ കൊണ്ട് ചില വീഡിയോകൾ നമുക്കിടാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. കൂട്ടത്തിൽ ചില പാചകങ്ങൾ പറഞ്ഞ് അതിൻ്റെ അളവും കൂടെ പറയുന്ന ഒരു വീഡിയോ കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. കാരണം പറയുന്നത് എളുപ്പത്തിൽ പറയാം, പ്രവർത്തിക്കുന്നത് വീഡിയോ ഇടുന്നതെന്ന് പറയുമ്പോൾ അല്പം താമസം, ഒരുപാട് സമയക്കുറവുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. ഞാൻ ഇന്ന് പറയുന്നത് ഹോട്ട് ചിക്കൻ ക്രിപ്സ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഒരുപാട് പേര് നമ്മൾ ഹോട്ടലിലൊക്കെ പോയി ഒരുപാട് നല്ല വിലയൊക്കെ കൊടുത്ത് മേടിക്കുന്ന ഒന്നാണ്. ഇത് കഴിക്കാൻ കൊതിക്കാത്തവരായിട്ട് ആരുമില്ല. കാരണം വെജിറ്റേറിയൻ അല്ലാത്ത ആൾക്കാർ ഒരുപാട് കൊതിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കിത് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാം. അതിൻ്റെ അളവും കാര്യങ്ങളുമൊക്കെ ഞാൻ പറയാം. പിന്നെ അളവ് കൂട്ടുന്നത് വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. അപ്പം ഇത് ക്രിസ്പി ചിക്കനോട് താല്പര്യമില്ലാത്ത ചിക്കൻ പ്രേമികൾ ഉണ്ടാവില്ല. ഞാൻ എഴുതി വയ്ക്കുന്ന വായിക്കുകയാണ്, കാരണം അളവുകൾ തെറ്റാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇവ റെസ്റ്റോറൻറ്റുകളിൽ പോയി വാങ്ങി കഴിക്കണമെന്നില്ല, നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം. ചിക്കൻ ക്രിസ്പി വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്ന് ഒന്ന് നോക്കാം. ബോൺലെസ് ചിക്കൻ 1 കിലോ, കോൺഫ്ലവർ 5 ടേബിൾ സ്പൂൺ, മൈദ 5 ടേബിൾ സ്പൂൺ, സോയാ സോസ് 2 ടേബിൾ സ്പൂൺ, ചില്ലി സോസ് 2 ടേബിൾ സ്പൂൺ, വിനെഗർ 2 ടേബിൾ സ്പൂൺ. വിനെഗർ 2 എന്ന് പറയുമ്പോൾ വിനെഗർ 2 ടേബിൾ സ്പൂൺ. ഞാൻ 2 എന്ന് വന്നുപോയതാണ്. മാസ്റ്റർഡ് സീസ് പൗഡർ 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, വെളുത്തുള്ളി 6 അല്ലി, ടേസ്റ്റ് അനുസരിച്ച് കൂട്ടാം. ചിക്കൻ ക്യൂബ് 5, ഉപ്പ്, ചൈനീസ് സാൾട്ട് അത് വാങ്ങാൻ കിട്ടുന്നതാണ് ആവശ്യത്തിന്. ചിക്കൻ കഴുകി, പിന്നെ ഓയിൽ വേണം. ചിക്കൻ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വച്ച് ഉപ്പ്, ചൈനീസ് ഉപ്പ് രണ്ടും വേണം. ചൈനീസ് ഉപ്പ് വേറെ, ഉപ്പ് വേറെ. വിനെഗർ, വെളുത്തുള്ളി അരിഞ്ഞത്, ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ആവി കയറ്റുക. നന്നായിട്ട് ആവി. ഇത് മൃദുവാകുന്നവരെ സ്റ്റീം ചെയ്യണം. മറ്റൊരു ബൗളിൽ മുട്ട, സോയാ സോസ്, ചില്ലി സോസ്, കടുക് പൊടി, കോൺഫ്ലവർ, മൈദ, ചിക്കൻ ക്യൂബ് എന്നിവ ചേർത്ത് ഇളക്കുക. ഇതിൽ സ്റ്റീം ചെയ്ത് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് പുരട്ടുക നന്നായിട്ട്. ഇത് നന്നായിട്ട് ഓയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. സംഗതി സിമ്പിൾ. ഇത് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെയൊക്കെ നിങ്ങൾക്ക് കേൾക്കേണ്ടതാണ്. വളരെ ഉപ്പ് തന്നെ, ഉപ്പെന്ന് ഞാൻ പറഞ്ഞു, ചൈനീസ് ഉപ്പെന്നും പറഞ്ഞു. ഇത് രണ്ടും വാങ്ങാൻ കിട്ടുന്നതാണ്. ഉപ്പ് സാധാരണയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അളവുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിത് ഇതുപോലെ ചെയ്യുക. ഒന്നും കൂടെ ഞാൻ പറയാം. ചിക്കൻ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വെച്ച് ഉപ്പ്, ചൈനീസ് ഉപ്പ്, വിനെഗർ, വെളുത്തുള്ളി അരിഞ്ഞത്, ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ആവി കയറ്റുക. ഇത് മൃദുവാകുന്നതുവരെ സ്റ്റീം ചെയ്യുക. മറ്റൊരു ബൗളിൽ മുട്ട, സോയാ സോസ്, ചില്ലി സോസ്, കടുക് പൊടി, കോൺഫ്ലവർ, മൈദ, ചിക്കൻ ക്യൂബ് എന്നിവ ചേർത്ത് ഇളക്കുക. ഇത് സ്റ്റീം ചെയ്ത് ചിക്കൻ കഷ്ണങ്ങളിട്ട് നന്നായിട്ട് പുരട്ടുക. അതിനുശേഷം ഓയിലിട്ട് വറുത്തെടുക്കുക. വളരെ സിമ്പിളാണ്. നമുക്ക് ശരിക്കും ഹോട്ട് ചിക്കൻ ക്രിസ്പ്സ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റോടെ. പുറത്തുള്ള എണ്ണയിലിട്ട് മൂപ്പിച്ചത് കഴിക്കുന്നത് നമുക്ക് ദോഷം ചെയ്യും. 2-3 പ്രാവശ്യമായിട്ടൊക്കെ അവരെടുക്കുമ്പം നമുക്കത് കൊളസ്ട്രോളിൻ്റെയൊക്കെ വർധനവുണ്ടാവും. അത് രോഗ അവസ്ഥയാവും. നമുക്ക് കൊതിയുള്ളത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. തീർച്ചയായിട്ടും ഈ പാചക കുറിപ്പുകൾ ഞാൻ പറയുന്നത് എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അങ്ങനെ കൊള്ളാവുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പാചക കുറിപ്പുകളായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.